നമസ്കാരം. അനശ്വര നടനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭരതനാട്യത്തിലെ ആദ്യത്തെ ചുവടുവെപ്പായ തട്ടടവാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തട്ടടവിൽ 8 അടവുകളാണ് അടങ്ങിയിരിക്കുന്നത്. അരമണ്ഡലത്തിലിരുന്നു കൊണ്ട് കാലുകൾ തട്ടി ചവിട്ടി കളിക്കുന്നത് കൊണ്ട് ഇതിനെ തട്ടടവെന്ന് പറയുന്നു. എന്നാൽ ഇതിൽ കൈകൾ ഉപയോഗിക്കുന്നതല്ല. വീഡിയോയിലേക്ക് പോകാം. തട്ടടവ് 1. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് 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 താം. തട്ടടവ് 2. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ് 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 താം. തട്ടടവ് 3. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ താം. തട്ടടവ് 4. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ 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 തെയ് തെയ്യ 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 താം തെയ്യ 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 തെയ് തെയ്യ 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 താം തെയ്യ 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 തെയ് തെയ്യ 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 താം. തട്ടടവ് 5. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ്യ തെയ് തെയ് താം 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 തെയ്യ തെയ്യ തെയ് തെയ് താം. തട്ടടവ് 6. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം തക്ക തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം തക്ക തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം തക്ക തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം. തട്ടടവ് 7. വെള്ളം കുത്തക്ക തിക്കു തക്ക തദ്ദി കിണ്ണത്തും തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം തക്ക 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 തെയ്യ തെയ്യ തെയ് തക്ക തെയ്യ തെയ്യ താം. തട്ടടവ് 8. വെള്ളം കുത്തക്ക
தத்தீம் கிண்ணத்தும் தெய்ய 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 தெய் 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 தாம் தெய்ய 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 தெய் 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 தாம் தெய்ய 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 தெய் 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 தாம் தெய்ய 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 தெய் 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 தாம்